ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അറബിക് ഡിഷാണ്. ഫലാഫിലാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമ്മൾ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഫലാഫിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് 2 കപ്പ് വെള്ളക്കടലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നൈറ്റ് മൊത്തം സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വേണ്ടത് 2 ടേബിൾ സ്പൂൺ ഓഫ് കടലമാവാണ് വേണ്ടത്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഓൾ പർപ്പസ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ എടുത്താലും കുഴപ്പമില്ല. പിന്നെ വേണ്ടത് ഒരു പിഞ്ച് ബേക്കിംഗ് പൗഡറാണ് വേണ്ടത്. പിന്നെ സോൾട്ട്, പെപ്പർ പൗഡർ കുറച്ച് മതി. പിന്നെ ഒരു മീഡിയം സൈസ് സവാള വേണം. പിന്നെ ഒരു 3 ഗാർലിക് വേണം. പിന്നെ ചെറിയ ജീരകം വേണം. പിന്നെ ഒരു 2 പച്ചമുളക്. ഇനി നമുക്ക് വേണ്ടത് ഫലാഫിലിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒന്നെങ്കിൽ പാസ്ലി, അതല്ലെങ്കിൽ മല്ലിയില. പാസ്ലി മല്ലിയിലും കൂടി എടുത്താലും കുഴപ്പമില്ല. മല്ലിയിലാണ് എടുത്തുള്ളത്. അപ്പോൾ ഒരു 1 ബൗള് മല്ലിയില വേണം. എഗ്ഗ് വേണം. അത് എഗ്ഗ് ഫുള്ളായിട്ട് വേണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ എഗ്ഗ് മതി. നമുക്കിത് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇനി നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്ത് അല്ലെങ്കിൽ ഒരു ഫുഡ് പ്രോസസ്സർ എടുത്ത് ജസ്റ്റ് ഈ കടല നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഫസ്റ്റ് കടല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കടല എടുത്തിട്ട് കുറച്ചായിട്ട് അടിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരുന്ന ഓണിയൻ ഇടാം. പിന്നെ ഗാർലിക് ഇടാം. പിന്നെ ചില്ലി, അതുപോലെ തന്നെ ജീരകം ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ചെറിയ ജീരകമാണ് കേട്ടോ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു പിഞ്ച് മതി, ചെറിയൊരു സ്പൂൺ മാത്രം ജീരകം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് മൊത്തത്തിൽ അടിച്ചെടുക്കരുത്, കുറച്ചായിട്ട് അടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പെപ്പർ പൗഡറും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലും കൂടെ ആഡ് ചെയ്തിട്ട് അപ്പോൾ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നോർമലി നമ്മൾ പരിപ്പോടൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്കിതൊരു ജസ്റ്റ് ഒരു ബൗളിലേക്ക് നമ്മൾ മാറ്റിയെടുക്കാം. ഇതിപ്പോൾ മൊത്തം നമ്മൾ ഒറ്റയടിക്ക് ഗ്രൈൻഡറിൽ ഇടണമെന്നാണ് നല്ലത്. പതുക്കെ കുറച്ചായിട്ട് അടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അല്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി റെഡിയാവും. നമുക്ക് ബാക്കിയുള്ള കടലയും കൂടെ ഇതുപോലെ അടിച്ചെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മൈദ ആഡ് ചെയ്ത് അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോർ 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, 1 ടീസ്പൂണൊന്നും വേണ്ട, കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ എഗ്ഗും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വേണ്ട, 3 ടേബിൾ സ്പൂൺ ആക്കാം. നമുക്കിപ്പോൾ 2 കപ്പ് കടല എടുത്തില്ല, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു ബൗളിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുക. ഉപ്പില്ലെങ്കിൽ ഉപ്പും കുരുമുളക് പൊടിയും ഒക്കെ നന്നായിട്ട് ഇല്ലേന്ന് നോക്കിയിട്ട് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ബോൾസ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ ബോളാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. എല്ലാതും ഇങ്ങനെ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് എണ്ണ ചൂടാവണം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ബോൾസൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കോരിയെടുക്കാം. ഇങ്ങനെ നമുക്ക് ഇനിയുള്ള ബാക്കിയുള്ള ബൗൾസും കൂടി ഇതുപോലെ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫലാഫിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള അറബിക് സ്നാക്കാണിത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചായയുടെ കൂടെ ഒക്കെ വൈകുന്നേരം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.